കണ്ടതിപ്പോൾ തമ്പുരാൻ സംഭ്രമം ചെന്നണഞ്ഞ് ചിമ്രനെല്ലാം ഉംബ്രരായി ഭാരമാകുലപ്പെട്ടു ഭൂമിദേവി നാരദനും സാദരം കൈലാസത്തിൽ ചെന്നറിയിച്ചപ്പോൾ ഇവനും കോപമോടെ ചിമിനാനേത്രം തന്നിൽ ഭദ്രകാളി വിസൃതമുളമായി വന്ന് കയ്യിലുണ്ടായുധം കാതിലുണ്ടാന സിംഹം പൊട്ടുമാറുള്ളൊരു ഘോരട്ടകാസം രൂപിണിയാകും ഭദ്രകാളിയെ കണ്ടം പരന്ന് ക്രിസ്ത്യന്മാർ ശംഖപൂണ്ടോടിപ്പോയി ഇതിനായിട്ടെന്നെ ജനിപ്പിച്ചു നല്ലൊരച്ച വേണം കളി മംഗളം വരിക പെണ്ണേ സുരൻ ഭൂലോകത്തു വാണിടുന്നു ദുർമത്തം അവസാനം വരുത്ത വേണം അവരുടെ ശിരസ ധരിക വേണം അവരുടെ ശിരസതൻ കാൽ കീഴിൽ കാഴ്ചയായി വയ്ക്കമോളെ അല്ലച്ചൻ ചൊന്നതു കേട്ടതിനാലെ കാളി ഏതാളം തന്റെ കഴുത്തിലേറി കാളികൾ ഗുള്ളികൾ പൈശാചിക പടകളോടെ കളികൾ ഗുള്ളികൾ പൈശാചിക പടകളോടെ കോട്ടയിൽ ചെന്നുകൊണ്ട് ഒരു വിരുദ്ധനാകും തരിക വരിക വരിക ശിരസറുത്തു ഞാൻ കൈലാസത്തിൽ കൊണ്ടുപോകും അധിപതി കാളി നിഞ്ചളമത എന്നോട് ചുറ്റിപ്പിടിച്ച് കരടെ തടി കൊള്ളും ഇപ്പോൾ കരം കേട്ടുടൻ തരികനും കോപമോടെ കരം കേട്ടുടൻ കളിയും കോപമോടെ പറമ്പിലിട്ടോടിച്ചു തരികനെ മഹാദേവ പോരതി ഘോരമായി മഹാദേവ പോരതി ഘോരമായി തീതാരികന്റെ ജടമേൽ പിടിച്ചുകൊണ്ട് താരികൻ തന്റെ ശിരസ് തറുത്ത് താരികൻ തന്റെ ചോരയിൽ കുളിനീരാടി താരികൻ തന്റെ ശിരസ് കരത്തിലേറ്റി ചെല്ലുന്നു ശ്രീ കൈലാസത്തേക്ക് മടങ്ങാതെ നിൽക്കുന്ന മകളെ കണ്ട് ചന്ദ്രക്കൻ വാർത്തരുൾ ചെയ്തതപ്പോൾ കളി മംഗളം വരിക പെണ്ണേ എന്ന നാമത്തിൽ നീ സൽകീർത്തി നേടും ഭസ്മമിട്ട് ഭംഗിയോട് അലങ്കരിച്ച് കാബു പന്തലിൽ വാദ്യഘോഷം ഭദ്രകാളിയെ കൈതൊഴും സ്വാമിയേ